ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കോഴിക്കറിയാണ് കേട്ടോ. നാടൻ കോഴിക്കറിയാണ്. അതുപോലെ നാടൻ സ്റ്റൈലാണ് ഉണ്ടാക്കുന്നതും. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നമുക്ക് ബോറടിപ്പിക്കാതെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ കാണുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതുപോലെ ഇഷ്ടമാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് നല്ല നാടൻ ചിക്കൻ കറി, അതായത് നാടൻ കോഴിക്കറി ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നാടൻ കോഴിയാണല്ലോ, അതുകൊണ്ട് നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ഒന്നും എടുക്കുന്നില്ല. എല്ലാം നാടൻ ഐറ്റം തന്നെ എടുത്തിട്ട് ഉണ്ടാക്കാം. അങ്ങനെയല്ല കേട്ടോ. ഈ കോഴിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഒരുപാട് മസാലയൊക്കെ കുത്തിയിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടില്ല. സാധാരണ ബ്രോയിലർ കോഴി പോലുള്ള ആ ടേസ്റ്റ് അല്ലല്ലോ. നാടൻ കോഴിക്ക് വേറെ ഒരു ടേസ്റ്റ് അല്ലേ. അപ്പം എന്താണ്, നിങ്ങൾ ഇതിലധികം മസാലയൊന്നും ഇല്ലാതെ വെച്ച് നോക്കൂ. ഓക്കെ. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 3/4 കിലോ, ഒരു 700 ഗ്രാമേ ഉണ്ടാവുള്ളൂ കേട്ടോ, ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് നന്നായി വൃത്തിയായി കഴുകി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ ആവശ്യത്തിനുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ. പിന്നെ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ചെറിയ ഉള്ളിയാണ് കേട്ടോ. ഒരു 10-12 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇത്തിരി വലിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു പിടി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് കറിവേപ്പില, ഒരു തക്കാളി വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ മാത്രം ഇട്ടാൽ മതി. നാടൻ കോഴി എന്ന് പറയുമ്പോൾ തക്കാളിയും വേണ്ട ശരിക്കും, എന്നാലും ഒരു പുളി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി. അപ്പോൾ നമുക്ക് ആദ്യം എന്താ പറയുക ചെയ്യേണ്ടത്, ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടി നന്നായിട്ട് വറുത്തെടുക്കണം. ഓക്കെ, നമുക്കപ്പോൾ അത് വറുക്കാം. സിമ്പിളായിട്ടുള്ള ഒരു കറിയാണ്, എന്നാൽ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒട്ടും പുറകിലല്ല കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഓക്കെ, അപ്പോൾ നമുക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും വറുത്തെടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു 3/4 കിലോ കോഴിക്ക് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് പറയുന്നത്. ഇത് അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയാണ്. ഒരു 2.5 സ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ. അത്രയും മതിയാവും. കുരുമുളക് പൊടിയും ഇടുന്നുണ്ടല്ലോ, അതേ അളവിൽ തന്നെ മല്ലിപ്പൊടി എടുക്കണം. അപ്പം ഞാനിവിടെ ഒരു 2.5 സ്പൂൺ മല്ലിപ്പൊടിയും അതേ അളവിൽ തന്നെ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കണം. നന്നായിട്ടെന്ന് പറഞ്ഞാൽ നന്നായിട്ട് കരിഞ്ഞു പോവാതെ തന്നെ നന്നായിട്ട് വറുത്തെടുക്കണം. വറുത്ത് വരുമ്പോൾ അതിൻ്റെ ആ ഒരു മണം വരും. അതാണ് അതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത് കേട്ടോ. നന്നായിട്ട് നമുക്ക് വറുത്തെടുക്കാം. ചെറു തീയിൽ വെച്ചിട്ട് വേണം കേട്ടോ വറുക്കാൻ. ഹൈ ഫ്ലെയിമിൽ വെച്ച് വറുത്തെടുക്കരുത്, കരിഞ്ഞു പോവും. നന്നായി വറുത്തെടുക്കാം. ആക്ച്വലി ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മളുടെ പഴയ ആൾക്കാരൊക്കെ ഉണ്ടാക്കില്ലേ ചിക്കൻ കറി, അവർക്ക് ഈ ഗരം മസാലയോ അല്ലെങ്കിൽ ചിക്കൻ മസാലയോ ഒന്നും ഉണ്ടാവില്ല. ആക്ച്വലി എന്താ പറയുക, ഈ പൊടി പോലും ആയിരിക്കില്ല. അവർ ശരിക്കും മുളകൊക്കെ വറുത്ത്, മുളക് മല്ലിയൊക്കെ ശരിക്കും മുഴുവനായിട്ടുള്ളതാണ് ഞാൻ പറയുന്നത്. വറുത്ത് പൊടിച്ച് അല്ലെങ്കിൽ അരച്ചെടുത്തിട്ടൊക്കെയല്ലേ ഉണ്ടാക്കുക. ഏകദേശം ആ ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നിങ്ങൾക്കൊക്കെ ഇഷ്ടമല്ല അങ്ങനത്തെ കറി? എനിക്ക് പൊതുവേ എല്ലാ കാര്യങ്ങളും നാടൻ, എന്താ പറയുക, നോൺ വെജ് മാത്രമല്ല, വെജിറ്റബിൾസ് ആണെങ്കിലും സാധാരണ ഇങ്ങനെ പുളി ഒഴിച്ച് വയ്ക്കും. ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ, മുളക് ഒഴിച്ച്, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് കേട്ടോ എനിക്കും ഇഷ്ടം. അധികം തേങ്ങയൊന്നും അരയ്ക്കാതെ അങ്ങനെയൊക്കെ വെക്കുന്ന കറികളാണ് എനിക്കും ഇഷ്ടം. നാടൻ കോഴി എത്ര രീതിയിൽ വേണമെങ്കിലും വെക്കാം, ഏതൊക്കെ രീതിയിൽ വേണമെങ്കിലും വെക്കാം. പക്ഷേ അതിൻ്റെ ആ ഒരു നാടൻ ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മളിങ്ങനെ അധികം മസാലകളൊന്നും ചേർക്കാം. നമ്മൾ നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്, അതായത് വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പിലയൊക്കെ ആവശ്യത്തിനിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി അങ്ങനെ വെക്കുന്നതല്ലേ കുറച്ചുകൂടെ ടേസ്റ്റ്. എനിക്ക് അങ്ങനെ കേട്ടോ ഇഷ്ടം. അപ്പോൾ നമ്മുടെ മുളക് പൊടി ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ച് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ചതച്ചെടുക്കുക, അരയ്ക്കരുത്. ഇത് ചതച്ച് തന്നെ എടുക്കുക, എന്നാലാണ് അതിൻ്റെ ആ ടേസ്റ്റ്. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ചിക്കൻ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് നമ്മൾ വറുത്തെടുത്ത് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഒരു 1/2 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിത് ഏകദേശം ഒരു 3/4 കിലോൻ്റെ അളവാണ് ഞാൻ പറയുന്നത്. നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി, നമ്മൾ ചെറിയ ഉള്ളിയും ചതച്ചിട്ടാണ് കേട്ടോ ഇതിൽ ആഡ് ചെയ്യുന്നത്. അത് വറുത്തിടുമ്പോഴാണ് ആഡ് ചെയ്യുന്നത്. ഇത് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക ഇതിലേക്ക് തന്നെ. എരിവൊക്കെ നിങ്ങളുടെ എന്താണ് പറയുക അളവിനനുസരിച്ചിട്ടുണ്ടോ, കൂട്ടിയും കുറച്ചൊക്കെ. ഞാനിത് ഏകദേശം ഒരു മീഡിയം എരിവിൽ, കോഴിയും നോൺ വെജ് ആകുമ്പോൾ കുറച്ച് എരിവ് വേണമല്ലോ, പ്രത്യേകിച്ച് നാടൻ കോഴി ആകുമ്പോൾ.
ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തക്കാളി കട്ട് ചെയ്ത്, ഒരു തക്കാളി ചേർക്കുന്നുള്ളൂ, അത് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഓക്കെ, നമ്മുടെ തക്കാളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 സ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. 1 സ്പൂൺ മതി കേട്ടോ. ഇനി നമ്മൾ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതെല്ലാം കൂടിയിട്ട് ഇത്ര മാത്രമേ നമ്മൾ ഇൻഗ്രീഡിയൻസ് ഇതിൽ ആഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക ഇതെല്ലാം കൂടിയിട്ട്. അപ്പോൾ ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 5 മിനിറ്റ് മതി, നമുക്ക് മാറ്റി വയ്ക്കാം. ഓക്കെ, ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിവിടെ ഒരു ഗ്യാസ് കത്തിച്ചിട്ട് ഒരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കും. ഇത് വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം കേട്ടോ, എന്നാലാണ് ആ ടേസ്റ്റ് കിട്ടുള്ളൂ. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു 1/4 സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉലുവ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഉലുവ മൂത്ത് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന, അരിഞ്ഞിട്ടല്ല ചതച്ചെടുക്കണം കേട്ടോ, ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കാം. ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. ഉള്ളി നന്നായിട്ട് ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒന്ന് മൂത്ത് വന്നാൽ മതി. എന്നാൽ അതിൻ്റെ ഒരു പച്ചമണം മാറും വേണം. ഇത് ചതച്ചെന്നെ എടുക്കണം കേട്ടോ, അതിലാണ് ടേസ്റ്റ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അരിഞ്ഞെടുക്കാം. ചതച്ചെടുക്കുമ്പോൾ ഒന്നുകൂടെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. നമ്മളിത് തിക്ക് ഗ്രേവി അല്ല, കറി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. നാടൻ കോഴി കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. മസാല അല്ല, ഡ്രൈ അല്ല, കറിയാണ്. കുറച്ച് ഗ്രേവി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് ഡ്രൈ ആയിട്ട് ഉണ്ടാക്കിയാലും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ, അതിൽ നമ്മളിപ്പോൾ 2.5 സ്പൂൺ മുളക് പൊടി, 2.5 സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അത് ആ ഇൻഗ്രീഡിയൻസ്, ആ പൊടികൾ മാത്രം കുറച്ച് കുറവാക്കുക. 2 സ്പൂണാക്കുക, അല്ലെങ്കിൽ 1.5 സ്പൂൺ ആയാലും മതി. അതുപോലെ 1.5 സ്പൂൺ മുളക് പൊടിയും 1 സ്പൂൺ മല്ലിപ്പൊടിയും ആക്കിയിട്ട് ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് ഞാനൊരു ഗ്രേവി ആയ കാരണം ആണ് കുറച്ചുകൂടെ പൊടികൾ കൂടുതൽ എടുത്തിരിക്കുന്നത് കേട്ടോ. ഓക്കെ, നമ്മുടെ ഉള്ളി ആവശ്യത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മളുടെ ചിക്കനെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പുറത്തെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല തിളയ്ക്കണം ഈ വെള്ളം. അതുപോലെ നമ്മുടെ ചിക്കൻ ഒരു 10 മിനിറ്റ് ചെറുതീയിലൊന്ന് മൂടി വയ്ക്കുക. എല്ലാവിടെയും ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ നമ്മുടെ ചിക്കനെല്ലാം നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതുപോലെ വെള്ളവും തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചിക്കൻ്റെ ഒപ്പം തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. നാടൻ കോഴിയല്ലേ, വേഗമുള്ളതാണ്. ഇതിനൊപ്പം തന്നെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായി തിളക്കട്ടെ. എന്നിട്ട് നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വേകുമ്പോൾ ഒന്ന് ചുരുങ്ങി വരും കേട്ടോ. നിങ്ങൾ ഇത്രയും നിറച്ച് വെച്ച് കൊടുത്തിരിക്കണമെന്ന് വിചാരിച്ചിട്ട് ഒന്നും ആവില്ല. ഇതൊന്ന് വേകുമ്പോൾ ഒന്ന് കമ്മിയായി വരുമല്ലോ, കുറഞ്ഞു വരുമല്ലോ. ചിക്കൻ എല്ലാം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇത് വേവിച്ചെടുക്കാം. മൂടി വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 1 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ ചിക്കനെല്ലാം നന്നായി വെന്ത്, ഞാൻ പറഞ്ഞില്ല നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ അത്ര ഉണ്ടായിരുന്നില്ല. വെന്ത് കഴിയുമ്പോൾ ഇത്ര ഇങ്ങനെ ചുരുങ്ങി വരുന്നുള്ള കാര്യം വേണ്ട. ഗ്രേവി എല്ലാം പാകത്തിനായിട്ടുണ്ട്. കറിയല്ല, അതുകൊണ്ട് ഇത്രയും തിക്ക് മതിയല്ലോ ഗ്രേവിക്ക്. നല്ല ടേസ്റ്റാണ്, കഴിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു മണമാണ് കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ മുകളിൽ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മതിയിട്ട്, വളരെ കുറച്ച്. നമ്മൾ ആവശ്യത്തിനുള്ള എരിവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു കുരുമുളകിൻ്റെ ടേസ്റ്റ്, നാടൻ ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട് കുറച്ച് കുരുമുളക് പൊടി ഇട്ടു. അപ്പം നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. കണ്ടില്ല, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം ഒരു നാടൻ ടേസ്റ്റ് ആണ് ഇതിനുള്ളത്. നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. നാടൻ, അതായത് നമ്മളുടെ എന്താ പറയുക, ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെ നാടൻ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ഈ കറി എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.